നന്നായിട്ട് കേട്ടോ. ട്രെയിനിന്റെ ഹോൺ ആയിട്ടുണ്ട്, ഒരു കൈ എടുത്ത് തരാം. ഓക്കെ, ഹോൺ ആയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം അടുത്തത് നമ്മൾ ഒരുപാട് സൈറൺ കണ്ടിട്ടുണ്ടാവും. പോലീസ് ആംബുലൻസ്, ഫയർ സർവീസ്. ഓക്കെ, ഫസ്റ്റ് ചേട്ടൻ ഏറ്റവും പേടിയുള്ള? അങ്ങനെ പേടി എന്ന് ചോദിച്ചാൽ എനിക്ക് ഫയർ സർവീസ് ആണ് പേടി. എന്താ കാരണം വെച്ചാൽ തീ പിടിച്ചാൽ പെട്ടെന്ന് അവരല്ലേ വരേണ്ടത്. പോലീസിനെ അല്ലേ കണ്ട ഉടനെ? പോലീസിന്റെ പേടി ആവശ്യമില്ല, ബഹുമാനം മാത്രം കൊടുത്താൽ പോരെ. അപ്പൊ സാറേ, അപ്പൊ പോലീസിനാണ് പേടി. അപ്പൊ ആ പോലീസ് ജീപ്പിന്റെ സാറൻ ഏതൊരു ആപത്തിനും ഓടിയെത്തുന്ന ഒരു വണ്ടിയുണ്ട്, ആംബുലൻസ് ആണ്. ഓക്കെ, ആംബുലൻസ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞത് ബാക്കിയുണ്ട്, ഫയർ എഞ്ചിൻ, ഫയർ സർവീസ് വരട്ടില്ലേ? അതല്ല, വന്നോട്ടെ വന്നോട്ടെ. നമുക്കറിയാം ഇവിടെ ഒരു കോവിലാണ്. ഈ കോവിലിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. എന്താണ്? ഇവിടെ കുളത്തിൻ്റെ കോവില് മണി. മണി ഇപ്പോ ശംഖിയാണുള്ളൊരു ശംഖ്. ശംഖി ഞാൻ ഫ്ലൂട്ട് വെച്ച് ചെയ്യാണ്. നമുക്ക് പ്രകൃതിയിലെ ശബ്ദങ്ങളിലേക്ക് പോവാം. ഓക്കെ, പ്രകൃതിയിൽ നമുക്ക് ഏറ്റവും പേടിയുള്ള ഒരു ജീവി ഉണ്ടായിരുന്നു പണ്ടൊക്കെ, യക്ഷി ഫിലിമിലൊക്കെ കാണുന്ന സമയത്ത്. മൂങ്ങയാണോ? മൂങ്ങ നമുക്ക് വയലും വെച്ച് ചെയ്യാം. മൂങ്ങയുടെ ശബ്ദായിനോ എങ്കിലും ഒരു കൈഡിയാ. കാരണം ഇപ്പൊ മൂങ്ങ കുറവാ, അതുകൊണ്ട് അല്ലാതെ തന്നെ പറ്റത്തില്ല. പണ്ടത്തെ കാലം കോഴി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് കേൾക്കും. ഇപ്പം ഇനി അടുത്തത് നമ്മള് അതുപോലെ നമ്മുടെ നിത്യ ജീവിതത്തിലും ഫിലിമിലും പേടിക്കുന്ന മറ്റൊരു ജീവിയുണ്ട്, നായ. നായ, ഓക്കെ. നായയുടെ കൊര ഓരിയുടെ ഇത് കേട്ടല്ലോ. ഓക്കെ, കൊച്ചു മക്കൾ ഇവിടെ നിന്ന് ഇങ്ങനെ കൈയടിക്കുന്നുണ്ട്, അവർക്കൊരു ചാൻസ് കൊടുത്താലോ? കൊടുക്കാലോ. മക്കളെ ഒരു കല്ലെടുത്ത് ഈ നായനെ എറിഞ്ഞ്, നായനെ കല്ലെടുത്ത് എറിഞ്ഞ് എറിഞ്ഞോ, ധൈര്യമായിട്ട് എറിഞ്ഞു. മതി മതി മതി, ഓടിപ്പോയി. ഇനി അറിയുന്നത്, ഇനി പണ്ട് കാലത്തൊക്കെ വില്ലന്മാര് ഫിലിമിൽ ഇങ്ങനെ നടന്നു വരുന്ന സമയത്ത് ബൂട്ടിടുന്ന സമയത്ത് ഭയങ്കര ശബ്ദമായിരുന്നു. നമ്മൾ ഇതുവരെ ഇട്ടിട്ട് കേട്ടിട്ടില്ല ആ ശബ്ദം. അപ്പൊ വില്ലന്മാര് ബൂട്ടിട്ട് വരുന്ന സമയത്തുള്ള ശബ്ദം. ഓക്കെ, താങ്ക് യു. ഇനി നമുക്ക് പ്രകൃതിയിലെ മറ്റൊരു ശബ്ദത്തിലേക്ക് പോവാം. കുയിലും കുരുവി. കുയിൽ കുരുവി കുരുവി ഒന്നിച്ചിട്ടാണോ അല്ലെങ്കിൽ രണ്ടും സെപ്പറേറ്റ്? രണ്ടും ഒന്നിച്ച് പക്ഷികളല്ലേ? ഓക്കെ, ഒന്നിച്ച്. ഞാൻ പിടിക്കാം, ധൈര്യം പിടിക്കാം. അതുപോലെ തന്നെ നമ്മളൊക്കെ കാർ റേസും ബൈക്ക് റേസും സ്പോർട്സ് ചാനലിൽ കാണുന്നവരാണ്. ഒരു കാർ റേസ് നമ്മുടെ മുന്നിലേക്ക് പിടിക്കുന്നത് ജസ്റ്റ് പാസ് ചെയ്ത സമയം ഇങ്ങനെ ഉണ്ടാകും. നോക്കാം, ഒരു കാർ നമ്മുടെ മുമ്പിലോട്ട് പോവാണ്. റേസിംഗ് കാർ, റേസിംഗ് കാർ. ഓക്കെ, അതേ സമയത്ത് ഒരു ബൈക്ക് റേസ് ആകുന്ന സമയം എങ്ങനെ ഉണ്ടാകും നോക്കാം. ഓക്കെ, പിന്നെ ഇതൊക്കെ ചെയ്തത് കോമഡി ഉത്സവത്തിൻ്റെ ഒരു വലിയൊരു ഫ്ലോറിലാണ്. ഇവിടെ എന്ന് പറയുന്നത് ഒരു ഇടുങ്ങിയ സ്ഥലമാണ്,
ഇവിടെ എന്ന് വെച്ചാൽ സൗണ്ടിനും പല പരിമിതികളുണ്ട്. ആ പരിമിതികൾ വെച്ചിട്ട് സൗണ്ട് ഇത്രയും ക്വാളിറ്റി ആക്കി ചെയ്യുന്ന നമ്മളെ മനു കലാഭവൻ അല്ലേ, മനു കലാഭവൻ അല്ലേ.